അപ്പോൾ രാത്രി സമയം 11:15. ആയിഷയും ആമിനയും നല്ല ഉറക്കമാണ്. ആമിന സോഫേൻ്റെ മുകളിൽ കിടന്നുറങ്ങുന്നു, ആയിഷ റൂമിൽ ബെഡിൽ കിടന്നുറങ്ങുന്നു. അപ്പോൾ നമ്മൾ രണ്ടിനെയും പൊക്കിയെടുത്ത് നമ്മളൊന്നൊരു യാത്ര പോവാണ്. യാത്ര ആരെ കൂടെയെന്ന് വെച്ചാൽ എൻ്റെ കസിൻസിൻ്റെ കൂടെയാണ്. എൻ്റെ ഒരു മാമൻ്റെ മകനായ ഷാനു, പിന്നെ അവൻ്റെ ഫാമിലി ഉണ്ട്, പിന്നെ വേറൊരു മാമൻ്റെ മകനായ ജാബിർ. നമ്മൾ 3 ഫാമിലിയും കൂടിയാണ് യാത്ര. വാൽപ്പാറയിലേക്കാണ് കേട്ടോ യാത്ര. നമുക്ക് യാത്ര ആരംഭിക്കാം. അവരിവിടെ എത്തിയിട്ടുണ്ട്, നമ്മൾ കാറിൽ പോയി കയറാം. ഓക്കെ. ആമനെ എടുക്കണം. ആവശ്യം ട്രൈപ്പോഡ് എടുക്കണോ? എടുത്തേക്കാം, എന്തെങ്കിലും ആവശ്യം വരുമെങ്കിലോ. ഒന്ന് പോട്ടമ്മ. അല്ല ഇതിനെവിടെ കിടത്ത? നമ്മള് 4 ദിവസമാണ് പിടിക്കാന്നാ പറയുന്നത്. കുറേ സൈക്കിള് തെറ്റിയാണൊക്കെ. സൗദി അറേബ്യ എല്ലാരും സ്കൂളിലൊക്കെ പോയതാ. ജബിയും ഇല്ലല്ലേ? അങ്ങനെ ഉമ്മ ഒറ്റക്ക് ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഫുൾ ഡാൻസ് ഉമ്മ ഒറ്റക്ക്. അങ്ങനെ ആരോ ഒന്ന് കേറി വന്ന് വേക്കിൽ ഡോർ അടിച്ചില്ലേ തോന്നുന്നു. അതാണ് ഉമ്മ അല്ലേ? അന്ന് ഓന് കുണ്ടിക്ക് കാറ്റ് എനിക്കിതാ കാട വേണ്ടി. കാട വെച്ച എനിക്കിതാ എല്ലാവർക്കും കാട. അമേരിക്ക വേണ്ട. പരിചയപ്പെടുത്തരാ. ഇത് ജാബി, ഇത് സാനു. രണ്ടാളെ വൈഫുമാർ കാറിലുണ്ട്. അത് രാവിലെ കാണാം. മക്കളൊക്കെ ആയിട്ട് ക്ഷീണിച്ചിരിക്കുക. ഇത് നിച്ചൂസ് കേട്ടോ. ഇത് ഷാനുവിൻ്റെ മോനാണ് നിച്ചൂസ്. നിച്ചൂസ് ഒരു താറാണ്. നിങ്ങൾക്ക് വയ്യേ മനസ്സിലാവും. ഒരു പാവം മോനാ. അപ്പോൾ കാട പൊരിച്ചതും ചിക്കൻ പൊരിച്ചതും ചിക്കൻ ചില്ലിയും കട്ടൻ ചായയും ബൂം ബൂം പൊളിച്ച്. ഐശക്ക് ഇഷ്ടമായോ? അടിപൊളി.
ഇത് വാപ്പി ഒരു ദിവസം ഇങ്ങനെ വഴി പറഞ്ഞിങ്ങനെ പോവാ. പുല്ലാളൂര് പണ്ട് റോസന്താന്റെ വീട് പുല്ലാളൂരായിരുന്നല്ലോ. വരുമ്പത്തൂര് ഇങ്ങനെ നടന്നു പോകുമ്പോ വാപ്പി ഇങ്ങനെ മുമ്പ് തന്നെ പറയാ, ബുജുമോനെ നോക്കണേ, ആമിയെ നോക്കണേ, ഇവിടെ നിന്നൊരു സൗണ്ട് വാപ്പിന്റെ കുഴിയില്. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങുമ്പോ ഒരു ഹരല്ല. മാക്സിമം നമ്മൾ എക്സ്പ്ലോർ ചെയ്യണ്ടായിരുന്നു. ഇപ്പൊ പോകുമ്പോ ഇത് കരയുന്ന പരിപാടി അല്ലട്ടോ. ഇത് നോക്ക്, നമ്മളില്ലേ നിച്ചൂസിന്റെ ഇപ്പൊ എന്താ ചെയ്തറിയ ഉറങ്ങുമ്പോ ഓൻ കരഞ്ഞപ്പോ നിച്ചൂസ് പോന്ന നിച്ചൂസ് അടുത്തല്ല സ്കൂളിൽ പോകണ്ടോല. ഓഫ് ചെയ്താൽ ആ ഭാഗത്തേക്കുള്ളൊക്കെ നമ്മളിപ്പോ ഏകദേശം തൃശ്ശൂർ എത്താറായില്ലേ? പക്ഷെ മൊത്തം ബ്ലോക്കാണ്. ബ്ലോക്ക്. സമയം എത്രയാണെന്നറിയോ? 4 മണി കഴിഞ്ഞ് 16 മിനിറ്റ്. സൂര്യേട്ടൻ ഉച്ച ഉള്ളു വരെ കാണും. കണ്ടറിയില്ലേ? അപ്പോൾ നമ്മൾ ആതിരപ്പള്ളി എത്തിയിരിക്കുകയാണ്. ആതിരപ്പള്ളി ഇവിടെ റൂം എടുത്തിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷായി കുറച്ച് സമയം കിടന്നുറങ്ങിയിട്ട് നമുക്ക് യാത്ര ചെയ്യാം. ഇയാൾ മാത്രം നല്ല ഉറക്കമുറങ്ങിന് കാർന്ന്. അതുകൊണ്ട് ഇപ്പോൾ നല്ല ആക്റ്റീവായിട്ട് റെഡിയിൽ നിൽക്കുന്നുണ്ട്. ബാക്കി കുട്ടികളൊക്കെ കിടന്നുറങ്ങാണ്. നമുക്കൊന്ന് ഭക്ഷണമായി വരാം, ബ്രേക്ക്ഫാസ്റ്റുമായി വരാം. ഇത് 2013 മോഡൽ ഇന്നോവ കേട്ടോ. പെർഫെക്റ്റ് ആണ് ഇപ്പോഴും. ഇത് 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. പക്ഷേ പെർഫെക്റ്റ്. എന്താ സ്മൂത്ത് അറിയോ? 2013 പറയുമ്പോൾ 6 വർഷം 7 വർഷം ആവാൻ പോവാ. സ്റ്റിൽ ഒരു പുതിയ വണ്ടി ഓടിക്കുന്നൊരു ഫീലാണ്. നമ്മളെ നാനോ കാർ ഓടിച്ചിട്ടേ ഇത് ഓടിക്കുമ്പോൾ ഒരു ലോറിയൊക്കെ ഓടിക്കുമ്പോൾ ഫീലല്ലേ? എന്താ വൈപ്പർ ഞാൻ വിചാരിച്ച് തട്ടി നളിയാ. നല്ല സ്പേസ് ഉണ്ട്. നിങ്ങളൊക്കെ ബാക്കിൽ ഇരുന്നില്ലേ? ബാക്കിലെ സീറ്റ് ഇരുന്നില്ലേ?
അതിരപ്പള്ളി റൂട്ട് ഇപ്പം ഓഫ് സീസൺ ആണെന്നാണ് തോന്നുന്നത്. ഇവിടെ ഒറ്റ റെസ്റ്റോറൻറ്റ് തുറന്ന് കാണുന്നില്ല. എത്രയോ റെസ്റ്റോറൻറ്റ് പൂട്ടി കിടക്കുന്നു അല്ലേ രാവി? പിന്നെ അത് മാത്രമല്ല, ഇവിടെ ആകെ തുറന്ന റെസ്റ്റോറൻറ്റിൽ 2-3 ബസ്സും ക്യൂ ആണ് ഭക്ഷണത്തിന്. നമുക്ക് ആകെ വെള്ളപ്പവും മുട്ടക്കറിയാണ് അവൈലബിൾ ആയിട്ട് കിട്ടിയത്. അത് മാത്രം പാർസൽ വാങ്ങി പോകുന്നു. അപ്പോളേ മണിയാശാൻ്റെ ഇന്നോവ 34 തവണ ടയർ മാറ്റി എന്നാണ് പറയുന്നത്. ഇത് 80,000 കിലോമീറ്ററിൽ 2 തവണ ആണ് ടയർ മാറ്റി. ഇത് 2ാമത്തെ ടയറാണ്. 2ാമത്തെ ടയർ ഇപ്പോഴത്തെ സ്ഥിതി കാണിച്ചത്. കണ്ടോ, ഒക്കെ കറക്റ്റ് ഒരേ രീതിയിലാണ് 4 ടയർ ചെയ്യണത്. ഉബോടെ ഉബോ ഉണ്ടില്ലേ ഇവിടെ? എയ്വാ ഈ തൊട്ടോ, എനിക്ക് തുറന്ന ഈ തൊട്ടോ. ഇപ്പൊ തുറന്നോ? അത്ര അണക്കൊന്നും ഇല്ലാന്ന് തോന്നുന്നു. നമുക്കൊരു പേടിത്തൊണ്ടനാ. പൊയ്ക്കോട്ടെ അല്ലേ? നമ്മളൊന്ന് തൊടാൻ നോക്കി വിളിക്കും പൊയ്ക്കാളാ അല്ലേ? മുമ്പിലിതാ നടന്ന് അപ്പുറത്ത് പോയിട്ട് അവിടെ പോയിരുന്നതാ. ഉണ്ടോ? ഞാൻ തൊടുന്നില്ല. ഞാൻ തൊടാൻ നോക്കിയപ്പോഴേക്കും എണീറ്റ് പോയിക്കാൻ. മൂപ്പർക്ക് താല്പര്യമില്ല. നമ്മൾ ഇവിടുന്ന് ഡ്രോണ് പുറത്തി വെക്കുക.